गुड मॉर्निंग फिनाशियल मानेजमेंट कॉस्ट ऑफ क्यापिटल क्लास कड़ा कई क्लास नाम डब्ल्यू एस सी वेट आवरेज कॉस्ट ऑफ क्यापिटल प्रॉब्लमस वर्कउट कई दिवस ना मार्केट वैल्यू बेसाइट अब बुक वैल्यू बेसा क्वस्टनस वर्कउट इन अगर कंटिन्यूएशन क्लास कड़क इधाण आद्य क्वस्टन कैलकुलेट डब्ल्यू ए सी सी ऑन बुक वैल्यू वेट्स बुक वैल्यू वेट्स वैचा नाम डब्ल्यू ए सी सी कंपिड़ान पर डीटेल्स प्रेफरेंस शेयर्स 1 लाख इश्यूड अट पार इक्विटी शेयर्स डिबेंचर्स ऐटम 12% टर्म लोन अदर नावा संभव अभी कंपनी क्यापिटल स्ट्रक्चर इक्विटी उपयोग प्रेफरेंस उपयोग डिबेंचर्स उपयोग अलग टर्म लोण उपयोग अद क्यापिटल स्ट्रक्चर भाग कॉस्ट ओवरऑल कॉस्ट ऑफ क्यापिटल कंपिड़ान अद कंसीडर या प्रत्येक इक्वेशन पढ़ी आवश्यम नाम डिबेंचरे ट्रेटा मे टेम लोण डिबेंचर उपयोग कॉस्ट ऑफ डिबेंचर्स कैलकुलेट उपयोग अद इक्वेशन्स तेनालीयोग टेम लोण उपयोग बिफोर टाक्स आफ्टर टाक्स एल अब इडीमबल वो रिडीमबल वे रिडीमबल डिबेंचर्स इक्वेशन वाला साधारण टेम लोण नाचकोड़क अब प्रत्येक डीमबल इत्र कई प्रीमियत्र अद अब नमें साधा डिबेंचर इडीमबल डिबेंचर अद इक्वेशन बिफोर टाक्स आफ्टर टाक्स इक्वेशन वेट नमें कंपिड़ा टेम लोणि कॉस्ट ऑफ क्यापिटल कंपिड़ा अब डब्ल्यू एस एस और एलमेंट ओके अब अगर डी की पकड़ेपयोग मेटीपयोग टेम लोण टी के उपयोग नमुक वर्कउटन पटू प्रॉब्लम चाहें या दें रिटेन एर्णिंग्स दें मार्केट प्राइस ऑफ द इक्विटी शेयर तुम्हें अब नम्बर के उपयोग एम पी उपयोग दें एक्सपेक्टेड डिविडेंड तुम्हें कई प्रॉब्लम इन्ले वर्कउट प्रॉब्लम पेर्सेंटेज नाम साधारण कॉले ना इंडिविजुअल स्पेसीफिक कॉस्ट पढ़ी नाणल एक्सपेक्टेड डिविडेंड और षेर ने 3 रूप वे ग्रोथ रेट अद कहें प्रिफरेंस शेयर्स रिडीमबल कृत्यु कई प्रॉब्लम पर नामे प्रतीक्ष एक्सपेक्ट इडीमबल एक्सपेक्टेशन पक्षे क्वस्टन कृत्यु प्रिफरेंस शेयर्स आर् रिडीमबल आफ्टर 7 years अट रुपी 75 एंड डिबेंचर्स आर् रिडीमबल आफ्टर 5 years अट रुपी 90 अब प्रत्येक श्रद्धि प्रिफरेंस शेयर कॉस्ट कंपिड़ा अलग डिबेंचर कॉस्ट कंपिड़ा रिडीमबल आ वैलिए इक्वेशन अदान उपयोग वह दें टाक्स रेट 40% तुम अब इत्र डीटेलस नमुक आंसर तुंग अब नमुक स्टेप 1 असाइनमेंट ऑफ वेट्स बुक वैल्यू पर अब नम्बर ओरों बुक वैल्यू इक्विटी शेयर बुक वैल्यू एत्र आदमी टोटल इक्विटी शेयर 1 लाख प्रिफरेंस शेयर 1 लाख डिबेंचर 5 लाख टेम लोण या डब्ल्यू एस एससी कंपिड़ा अदर एलमेंट अंटे 2 लाख रिटेन एर्णिंग 1,50,000 अब इतम आड् नमत्र कैसाइट ओर कंपिड़ा इक्विटी षेर वेत्र वैल्यू 1 लाख डिवाइडेड बाय 10,50,000 कई 0.9529 कें प्रिफरेंस डिवाइडेड बाय सेम अमाउंट अब व्यतम 1 लाख डिवाइडेड बाय 10,50,000 सेम प्रोपोर्शन तेज वो 0.0952 रिटेन एर्णिंग्स अमाउंट पर 1,50,000 अब 1,50,000 डिवाइडेड बाय 10,50,000 0.143 कम देन डिबेंचर्स अमाउंट 5 लाख 5 लाख डिवाइडेड बाय 10,50,000 0.476 कम टर्म लोण अमाउंट 2 लाख 2 लाख डिवाइडेड बाय 10,50,000 0.190 अब नाम स्टेप कई एलमेंट प्रपोर्शन नोकी वेटेज ओके ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്താണ് ഓരോന്നിന്റെയും സ്പെസിഫിക് കോസ്റ്റുകൾ കണ്ടുപിടിക്കണം കാൽക്കുലേഷൻ ഓഫ് കോസ്റ്റ് ഓഫ് ഈ സോഴ്സസ് ആദ്യം എന്തിനെ നമ്മൾ കണ്ടുപിടിക്കാറ് ഇക്വിറ്റി ഷെയർ അതുപോലെ തന്നെ ചെയ്യാം കെ ഈസ് ഈക്വൽ ടു ഡി ഡിവൈഡഡ് ബൈ ഞാൻ നേരത്തെ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ പറഞ്ഞിരുന്നു ക്വസ്റ്റ്യനിൽ മാർക്കറ്റ് പ്രൈസ് തന്നിട്ടുണ്ട്
അപ്പോൾ നമ്മൾ എന്ത് ഉപയോഗിക്കണം എം പി ഉപയോഗിക്കണം തന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് എം പി ഉപയോഗിക്കാം എന്നിവിടെ കൃത്യമായിട്ട് പറഞ്ഞതുകൊണ്ട് എം പി ഇൻറ്റു ഹൺഡ്രഡ് പ്ലസ് ഗ്രോത്ത് റേറ്റും തന്നിട്ടുണ്ട് അപ്പോൾ ഇൻ പ്ലസ് ജി എ ഈസ് ഈക്വൽ ടു ഡി ഡിവൈഡഡ് ബൈ എം പി ഇൻറ്റു ഹൺഡ്രഡ് പ്ലസ് ജി അത് നമുക്ക് ഓരോ ടേംസ് കണ്ടുപിടിക്കാം ഡി കണ്ടുപിടിക്കണം ക്വസ്റ്റ്യനിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഡിവിഡൻഡ് എക്സ്പെക്റ്റഡ് ഡിവിഡൻഡ് എത്രയാണ് റുപ്പീസ് 3 പെർ ഷെയർ എന്ന് പറഞ്ഞിട്ടുണ്ട് എത്ര നമ്പർ ഓഫ് ഇക്വിറ്റി ഷെയർസ് ഉണ്ട് 10,000 ഇക്വിറ്റി ഷെയർസ് ഓഫ് റുപ്പീസ് 10 ഈച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ എത്ര ഷെയർസ് ആണുള്ളത് 10,000 ഷെയർസ് ആണുള്ളത് അപ്പോൾ ഡി ഈസ് ഈക്വൽ ടു 10,000 ഇൻറ്റു 3 അപ്പോൾ നമുക്ക് എത്ര കിട്ടി 30,000 കിട്ടി ദെൻ എം പി എത്രയാണ് എത്രയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞിരിക്കുന്നത് 30 റുപ്പീസ് ആണ് അപ്പോൾ എങ്ങനെ എഴുതാം 10,000 ഇൻറ്റു നമ്പർ ഓഫ് ഒരു ഷെയറിന് 30 രൂപ വെച്ച് എത്ര ഷെയർ ഉണ്ട് 10,000 ഷെയർസ് ഉണ്ട് അപ്പോൾ 10,000 ഇൻറ്റു 30 എത്ര കിട്ടും 3 ലാക്സ് കിട്ടും ദെൻ ഗ്രോത്ത് റേറ്റ് 10 ആണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് ദെൻ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം കെ ഈസ് ഈക്വൽ ടു ഡി ആയ 30,000 ഡിവൈഡഡ് ബൈ എം പി ആയ 3 ലാക്സ് ഇൻറ്റു 100 പ്ലസ് ജി അപ്പോൾ നമുക്ക് എത്ര കിട്ടി കെ 20% നമുക്ക് കെ ഇ കിട്ടി അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കോസ്റ്റ് കണ്ടുപിടിച്ചു പ്രിഫറൻസ് സോറി ഇക്വിറ്റിയുടെ 20%. അടുത്ത നമ്മൾ എന്ത് കണ്ടുപിടിക്കണം പ്രിഫറൻസിൻ്റെ കണ്ടുപിടിക്കണം അത് ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു ക്വസ്റ്റ്യനിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് റിഡീമബിൾ ആണെന്ന് അപ്പോൾ നമ്മൾ റിഡീമബിളിൻ്റെ ഇക്വേഷൻ ആണ് ഉപയോഗിക്കേണ്ടത് കെ പി ഈസ് ഈക്വൽ ടു ഡി പ്ലസ് 1/n ഇൻറ്റു എം വി മൈനസ് എം പി ഡിവൈഡഡ് ബൈ 1/2 ഇൻറ്റു എം വി പ്ലസ് എം പി ഹോൾ ഇൻറ്റു 100 ഓർമ്മയില്ല വലിയ ഇക്വേഷൻ അപ്പോൾ അതിൽ ഓരോ ടേംസും നമുക്ക് കണ്ടുപിടിക്കണം ഓർമ്മ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്നോടും പറഞ്ഞു തരാം ആദ്യം എന്ത് കണ്ടുപിടിക്കണം ഡി കണ്ടുപിടിക്കണം എത്ര പ്രിഫറൻസ് ഷെയർസ് ആണ് ഉപയോഗിച്ചേക്കുന്നത് 1 ലാക്ക് പ്രിഫറൻസ് ഷെയർസ് ആണ് അതിൻ്റെ പെർസെൻറ്റേജ് എത്ര തന്നിരിക്കുന്നത് ക്വസ്റ്റ്യനിലെ 12% തന്നിട്ടുണ്ട് അപ്പോൾ ഡി ഈസ് ഈക്വൽ ടു 1 ലാക്കിൻ്റെ 12% ദാറ്റ് ഇസ് ഈക്വൽ ടു 12,000 ദെൻ എൻ എത്രയാണ് 7 ഇയേഴ്സ് ആണ് അപ്പോൾ എൻ ഈസ് ഈക്വൽ ടു റിഡീമബിൾ ആഫ്റ്റർ 7 ഇയേഴ്സ് എന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എൻ ഈസ് ഈക്വൽ ടു 7 എം വി മെച്യൂരിറ്റി വാല്യൂ നമ്മൾ എങ്ങനെയാണ് റിഡംഷൻ നടത്തുന്നത് അറ്റ് റുപ്പീസ് 75 ഒരു ഷെയറിന് 75 രൂപ വെച്ച് എത്ര പ്രിഫറൻസ് ഷെയർസ് ആണുള്ള ക്വസ്റ്റ്യനിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ 1,000 പ്രിഫറൻസ് ഷെയർസ് ആണുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എം വി ഇസ് ഈക്വൽ ടു 1,000 × 75 ദാറ്റ് ഇസ് ഈക്വൽ ടു 75,000 ഓർമ്മയിലത് ചെയ്യുന്നത് മെച്യൂരിറ്റി വാല്യൂ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ റിഡംഷൻ നടത്തേണ്ടത് എങ്ങനെയാണോ അതിൻ്റെ പേരെ വിളിക്കുന്ന പേരാണ് മെച്യൂരിറ്റി വാല്യൂ എന്ന് പറഞ്ഞേക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പ്രിഫറൻസ് ഷെയർസ് ആർ റിഡീമബിൾ ആഫ്റ്റർ 7 ഇയേഴ്സ് അറ്റ് റുപ്പീസ് 75 100 രൂപ വിലയുള്ള പ്രിഫറൻസ് ഷെയർ നമ്മൾ റിഡീം ചെയ്യുമ്പോൾ എത്രയേ കൊടുക്കുന്നുള്ളൂ 75 കൊടുക്കുന്നുള്ളൂ അപ്പോൾ നമ്മുടെ മെച്യൂരിറ്റി വാല്യൂ എന്ന് പറയുന്നത് 1,000 × 75 75,000 കിട്ടി ദെൻ എൻ പി നമ്മൾ ഇഷ്യൂ ചെയ്ത് എങ്ങനെയാണ് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇഷ്യൂഡ് അറ്റ് പാർ എന്നാണ് അപ്പോൾ ഫേസ് വാല്യൂ തന്നെ അപ്പോൾ എൻ പി ഈസ് ഈക്വൽ ടു 1 ലാക്ക് അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് ആവശ്യമുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടി ഡിവിഡൻഡ് റേറ്റ് വെച്ചിട്ട് നമ്മൾ ഡി കണ്ടുപിടിച്ചു മെച്യൂരിറ്റി വാല്യൂ റിഡംഷൻ നടത്തുന്നത് 75 റുപ്പീസിനാണ് 1,000 ഷെയർസ് ആണുള്ളത് അങ്ങനെ 75,000 കിട്ടി എൻ പി എന്ന് പറഞ്ഞാൽ വെച്ചാൽ നെറ്റ് പ്രൊസീഡ്സ് ഇഷ്യൂ എങ്ങനെയാണ് നടത്തിയത് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് ഇഷ്യൂഡ് അറ്റ് പാർ അപ്പോൾ ഫേസ് വാല്യൂ തന്നെ എഴുതി 1 ലാക്ക് എഴുതി എന്നെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 7 എഴുതി ഇനി ഇക്വേഷനിൽ കൊടുക്കാം ഡി നമ്മൾ കണ്ടുപിടിച്ച് 12,000 പ്ലസ് 1/n 7 ആണ് ഇൻറ്റു എം വി 75,000 മൈനസ് എൻ പി 1 ലാക്ക് ഡിവൈഡഡ് ബൈ 1/2 ഇൻറ്റു 75,000 പ്ലസ് 1 ലാക്ക് ഹോൾ ഇൻറ്റു 100 അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം എം വി മൈനസ് എം പി അതായത് 75,000 നിന്ന് 1 ലാക്കാണ് ലെസ് ചെയ്യുന്നത് ചെറുതിൽ നിന്ന് വലുതാണ് കുറയ്ക്കുന്നത് അപ്പോൾ നമുക്ക് എന്ത് വരും നെഗറ്റീവ് സൈൻ വരും അതായത് 75,000 നിന്ന് 1 ലാക്ക് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക മൈനസ് 25,000 ആണ് കിട്ടുക ഞാൻ അതിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് 12,000 നിന്ന് കുറയ്ക്കേണ്ടതായിട്ട് വരും കാരണം മൈനസ് 25,000 ഡിവൈഡ് ബൈ 7 എത്തിയാൽ നമുക്കൊരു മൈനസ് ഫിഗറാണ് കിട്ടുക അപ്പോൾ പ്ലസ്സും മൈനസും എടുത്തു വന്നാൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് മൈനസ് ആണ് വരിക മാത്സ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ് അപ്പോൾ 75,000 എന്ന് പറയുന്നത് വലുത് ചെറുതും 1 ലാക്ക് വലുതുമാണ് അപ്പോൾ 75,000 നിന്ന് 1 ലാക്ക് ലെസ് ചെയ്തത് അപ്പോൾ നമുക്ക് മൈനസ് 25,000 കിട്ടി ആ മൈനസ് 25,000 ഡിവൈഡഡ് ബൈ 7 നമുക്ക് എത്ര കിട്ടും 25,000 ഡിവൈഡഡ് ബൈ 7 കിട്ടുന്നത് ഒരു 3,571 ആണ് അതെന്ത് ഫിഗർ ആയിരിക്കും മൈനസ് 25,000 ഡിവൈഡഡ് ബൈ പ്ലസ് 7 ആയാൽ നമുക്ക് മൈനസ് ഫിഗർ തന്നെയാണ് കിട്ടുക മൈനസ് 3,571 അപ്പോൾ എങ്ങനെയാവും മുകളിലത്തെ പോർഷൻ 12,000 പ്ലസ് മൈനസ് 3,571 പ്ലസ്സും മൈനസും അടുപ്പിച്ച് വന്നാൽ മൈനസ് ആയി അതിൻ്റെ അർത്ഥം 12,000 നിന്ന് 3,571 നമ്മൾ ലെസ് ചെയ്യേണ്ടതായിട്ട് വരും ഡിവൈഡഡ് ബൈ
then 1,75,000 divided by 2 chaya into 100 chaya the gadinya namka KP yathra kuttu 9.63% kuttu nya repeat yathu paranda minus figure varnadu onda ana 12,000 il ninnu sada equation prakaram plus chayana chayandada paksha namka less chaya divided yathu kuttu na amount minus ayidu kunda amount less chayandada ayitundu okay then moonamthe adutha nammal enda kandupidikkanadu retained earnings inde cost kandupidikkanam equation simple equation elda kr is equal to KE into 1 minus T. നമ്മൾ നേരത്തെ K എത്ര കണ്ടുപിടിച്ചേ 20 into 1 minus. Tax എത്ര തന്നിരിക്കുന്നത് 0.4. 40% ആണ് decimal ആക്ക 0.4. അപ്പോൾ നമുക്ക് എത്ര കിട്ടും KR is equal to 12% കിട്ടും. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ കോസ്റ്റും കണ്ടുപിടിച്ചു KR കണ്ടുപിടിച്ചു. അടുത്ത എന്താണ് നമ്മൾ കണ്ടുപിടിക്കാറ് ഡിബഞ്ചറിന്റെയാണ് കണ്ടുപിടിക്കാറ് അത് എഴുതാ ഡിബഞ്ചർ നേരത്തെ ഞാൻ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതും റെഡീമബിൾ ആണ് അപ്പോൾ റെഡീമബിളിന്റെ വലിയ ഇക്വേഷൻ എഴുതണം നേരത്തെ എഴുതിയ ഇക്വേഷനോട് ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ KD is equal to 1 into tax rate തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും ഡിബഞ്ചറിനെ എന്ത് കണ്ടുപിടിക്കണം ആഫ്റ്റർ ടാക്സ് കണ്ടുപിടിക്കണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പലപ്പോഴും തെറ്റിക്കുന്ന ഒരു ഏരിയ ആണ് അത് ടാക്സ് റേറ്റ് തന്നിട്ടുണ്ടെങ്കിലും അവർ 1-T എഴുതാറില്ല പലരും പ്രത്യേകം ശ്രദ്ധിക്കുക ടാക്സ് റേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് കണ്ടുപിടിച്ചാൽ മതി ആഫ്റ്റർ ടാക്സ് കണ്ടുപിടിച്ചാൽ മതി അപ്പോൾ ഐ ഇൻറ്റു 1-T + 1/n ഇൻറ്റു എം വി മൈനസ് എൻ പി ഡിവൈഡഡ് ബൈ 1/2 ഇൻറ്റു എം വി പ്ലസ് എൻ പി ഹോൾ ഇൻറ്റു 100 അപ്പോൾ നമ്മൾ അതിൻ്റെ ഇക്വേഷൻ എഴുതി ഇനി ഓരോ എലമെൻറ്റ്സ് നമുക്ക് കണ്ടുപിടിക്കാം ആദ്യം ഐ കണ്ടുപിടിക്കണം എത്രയാണ് ഡിബഞ്ചേഴ്സ് 5 lakhs ആണ് ഡിബഞ്ചേഴ്സ് ഡിബഞ്ചറിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് പറഞ്ഞിരിക്കുന്നത് 10% ആണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ 5 lakhs ടെൻ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാം എത്രയാണ് 50,000 അതാണ് നമ്മുടെ ഇൻട്രസ്റ്റ് ആയിട്ട് വരിക ദെൻ എൻ എത്രയാണ് നമ്മുടെ റെഡീമബിൾ ആഫ്റ്റർ 5 years എന്നാണ് പറഞ്ഞിരിക്കുന്നത് അത് 5 എഴുതാം ടി നേരത്തെ എഴുതാം 0.4 എന്ന് 40% 0.4 തന്നെയാണ് ഞാൻ അടുത്ത എന്താണ് എം വി കണ്ടുപിടിക്കണം എങ്ങനെയാണ് നമ്മൾ റിഡംഷൻ നടത്തുന്നത് റെഡീമബിൾ ആഫ്റ്റർ 5 years അറ്റ് ₹90 ₹100 വിലയുള്ളത് ₹90 നമ്മൾ റിഡംഷൻ നടത്തുന്നത് അപ്പോൾ 90 ആണ് ഒരു ഡിബഞ്ചറിൻ്റെ വില എത്ര ഡിബഞ്ചേഴ്സ് ഉണ്ട് മൊത്തം തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് 5,000 10% ഡിബഞ്ചേഴ്സ് ആണ് അപ്പോൾ എത്ര നമ്പറുണ്ട് 5,000 നമ്പറുണ്ട് അപ്പോൾ 5,000 × 90 എത്ര കിട്ടും 4,50,000 കിട്ടും അതാണ് നമ്മുടെ മെച്ചൂരിറ്റി വാല്യൂ റിഡംഷൻ എത്ര രൂപയ്ക്കാണ് നടത്തുന്നത് അതിനെ വിളിക്കുന്ന പേരാണ് മെച്ചൂരിറ്റി വാല്യൂ ഇവിടെ നടത്തേണ്ട ₹90 നമ്മൾ റിഡംഷൻ നടത്തുന്നത് അതിന് നമ്പറുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് എത്ര കിട്ടും 4,50,000 കിട്ടും ദെൻ എൻ പി തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ഡിബഞ്ചേഴ്സ് ആർ ഇഷ്യൂഡ് അറ്റ് പാർ അപ്പോൾ ഫേസ് വാല്യൂ തന്നെ എത്രയാണ് ഫേസ് വാല്യൂ 5 lakhs ആണ് നമ്മുടെ ഫേസ് വാല്യൂ ആയിട്ട് വരുന്നത് അപ്പോൾ നമുക്ക് ഇക്വേഷനിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എലമെൻറ്റ്സും നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു മെച്ചൂരിറ്റി വാല്യൂ പ്രത്യേകം ശ്രദ്ധിക്കുക റിഡംഷൻ നടത്തുന്നത് ₹90 ആയതുകൊണ്ട് അത് ഇൻറ്റു നമ്പർ ഓഫ് ഡിബഞ്ചേഴ്സ് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് നമുക്ക് 4,50,000 കിട്ടിയിരിക്കുന്നത് ഇനി ഇക്വേഷനിൽ കൊടുക്കുക കെ പി സിക്കൾ ടു ഇൻട്രസ്റ്റ് എത്രയാണ് 50,000 × 1-T എന്ന് പറയുന്നത് 0.4 + 1/5 × എം വി 4,50,000 − 5 lakhs / 1/2 × 4,50,000 + 5 lakhs ഓക്കെ ഓൾ ഇൻറ്റു 100 നേരത്തെ പോലെ തന്നെയാണ് 4,50,000 നിന്ന് 5 lakhs ലെസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക മൈനസ് ഫിഗറാണ് കിട്ടുക −50,000 ആണ് കിട്ടുക അത് ഡിവൈഡഡ് ബൈ 5 ചെയ്താൽ നമുക്ക് −10,000 കിട്ടും അപ്പോൾ 50,000 × 1-4 ചെയ്തിട്ട് പ്ലസ് ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യണം −10,000 ആയതുകൊണ്ട് നമ്മൾ ആ എമൗണ്ടിൽ നിന്ന് ലെസ് ചെയ്യാണ് വേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കട്ടെ മൈനസ് ഫിഗർ വരുമ്പോൾ അപ്പോൾ നമുക്ക് 50,000 × 1-0.4 നമുക്ക് 30,000 കിട്ടും അത് മൈനസ് ഇപ്പോൾ കണ്ടുപിടിച്ച 4,50,000 നിന്ന് 5 lakhs ലെസ് ചെയ്തിട്ട് അതിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് −10,000 കിട്ടും അപ്പോൾ അതിൽ ആ 30,000 നിന്ന് ആ 10,000 ലെസ് ചെയ്യുക ദെൻ 4,50,000 5 lakhs ആഡ് ചെയ്ത് ബൈ 2 ചെയ്യുക എന്നിട്ട് ഇക്വേഷനിൽ കൊടുത്ത് നമുക്ക് എത്ര കിട്ടി 4.21% ആണ് നമുക്ക് കെ പിയുടെ കോസ്റ്റ് ആയിട്ട് കിട്ടുക അപ്പോൾ നമ്മുടെ കെ പിയും കണ്ടുപിടിച്ച് കഴിഞ്ഞു കോസ്റ്റ് ഓഫ് പ്രിഫറൻസ് ഷെയറും കണ്ടുപിടിച്ച് കഴിഞ്ഞു ഇനി നമുക്ക് പുതിയൊരു പ്രിഫറൻസ് ഷെയർ അല്ല കോസ്റ്റ് ഓഫ് ഡിബഞ്ചർ കണ്ടുപിടിച്ച് കഴിഞ്ഞു
നമുക്ക് പുതിയൊരു എലമെൻറ്റും കൂടി ഉണ്ട്. എന്താണ് ടേം ലോൺ? ഞാൻ നേരത്തെ പ്രോബ്ലം ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല, നമ്മൾ എന്തിൻ്റെ പോലെ ട്രീറ്റ് ചെയ്താൽ മതി, ഡിബെഞ്ചറിൻ്റെ പോലെ തന്നെ ട്രീറ്റ് ചെയ്ത് അതിൻ്റെ ഇറെഡീമബിൾ, റെഡീമബിൾ അല്ല, ഒരിക്കലും ആവില്ല, ഇറെഡീമബിളിൻ്റെ ഇക്വേഷൻ ഉപയോഗിക്കുക. ടാക്സ് ഉണ്ടെങ്കിൽ ആഫ്റ്റർ ടാക്സ് കണ്ടുപിടിക്കുക. കാരണം ഡിബെഞ്ചർ ഇൻട്രസ്റ്റ് പോലെ തന്നെ ടേം ലോണിനും എന്ത് ബെനിഫിറ്റ് ഉണ്ട്? ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ടാക്സ് റേഡ് തന്നിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ ടാക്സ് കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ടേം ലോൺ എന്ന് എഴുതാം. ഞാൻ നേരത്തെ പറഞ്ഞോണം കെ ഡി എന്ന് എഴുതുന്നതിന് പകരം എന്തെന്ന് എഴുതിയാൽ മതി, ടേമിൻ്റെ ടി ആയ കെ ടി എന്ന് എഴുതിയാൽ മതി. അപ്പോൾ കെ ടി ഇസ് ഈക്വൽ ടു ഇക്വേഷൻ എന്താണ്? ഐ ഇൻറ്റു വൺ മൈനസ് ടി ഹോൾ ഡിവൈഡഡ് ബൈ എൻ പി ഇൻറ്റു ഹൺഡ്രഡ്. അപ്പോൾ നമുക്ക് ആദ്യം ഐ കണ്ടുപിടിക്കാം. ഡിബഞ്ചറിൻ്റെ ഐ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കാറ്? ഫേസ് വാല്യൂൻ്റെ മുകളിലെ പെർസെൻറ്റേജ്. അതുപോലെ തന്നെ എത്ര രൂപയ്ക്കാണ് നമ്മൾ ടേം ലോൺ എടുത്തേക്കുന്നത്? 2 ലാക്സിനാണ്. അതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 12% ആണ്. ഐ ഇസ് ഈക്വൽ ടു 2 lakhs into 12%, that is equal to 24,000. Then NP, net proceeds, എത്രയാണ് നമുക്ക് കിട്ടിയത്? ടേം ലോൺ വഴിക്ക് നമുക്ക് എത്ര രൂപ കിട്ടിയിട്ടുണ്ട്? 2 lakhs rupees കിട്ടിയിട്ടുണ്ട്. അപ്പോൾ NP is equal to 2 lakhs. ടാക്സ് റേറ്റ് വ്യത്യാസമൊന്നുമില്ല, 0.4. ഇക്വേഷനിൽ കൊടുക്കുക. ഐ എന്ന് പറഞ്ഞാൽ 24,000 × 1 − 0.4 / 2 lakhs × 100. അപ്പോൾ നമുക്ക് അങ്ങനെ എത്ര കിട്ടും? 7.2% ആണ് നമുക്ക് എന്തായിട്ട് കിട്ടുക? കെ ടി ആയിട്ട് കിട്ടുക. അപ്പോൾ നമ്മുടെ എല്ലാ എലമെൻസിൻ്റെയും സ്പെസിഫിക് കോസ്റ്റുകൾ നമ്മൾ കണ്ടുപിടിച്ചു, 5 എണ്ണത്തിൻ്റെയും ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മുടെ 2-ാമത്തെ സ്റ്റെപ്പും കഴിയും. ഇനി 3-ാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ടേബിൾ വരയ്ക്കാം. 4 കോളം പ്രൊവൈഡ് ചെയ്യുക. സോഴ്സസ്, വെയ്റ്റേജ്, കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ, WACC. ഓരോ സോഴ്സസും സെപ്പറേറ്റ് ചെയ്താൽ ടേം ലോൺ എഴുതാൻ മറക്കരുത്. അതാതിൻ്റെ വെയ്റ്റേജുകളും അതാതിൻ്റെ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലുകളും എഴുതുക. ദെൻ അത് വെയ്റ്റേജും കോസ്റ്റ് ഓഫ് ക്യാപിറ്റലും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. അവസാനം WACC എന്ന് പറഞ്ഞ കോളം ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 0.079087 ഇൻറ്റു ചെയ്തതിന് ശേഷം റൗണ്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 7.91 കിട്ടി. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ WACC. മൊത്തം ആ കമ്പനി എത്ര രൂപ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ പേ ചെയ്യുന്നുണ്ട്? 7.91% കോസ്റ്റ് അവർ കൊടുക്കുന്നുണ്ട്. കോസ്റ്റ് ഓഫ് ക്യാപിറ്റലായിട്ട് ആ കമ്പനിക്ക് 7.91% കൊടുക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകം ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, കുറച്ച് മൾട്ടിപ്ലിക്കേഷൻ ബുദ്ധിമുട്ടുള്ള കാൽക്കുലേറ്ററിൽ ചെയ്താൽ മതി. തെറ്റിക്കുന്ന ഏരിയ എന്ന് വെച്ചാൽ വെയ്റ്റേജും കോസ്റ്റ് ഓഫ് ക്യാപിറ്റലും എടുത്ത് എഴുതുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് എഴുതിയാൽ അതിനനുസരിച്ച് ആൻസറും തെറ്റും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് അതാതിൻ്റെ വെയ്റ്റേജും അതാതിൻ്റെ കോസ്റ്റും അതാത് സോഴ്സിന് നേരെ എഴുതി കൃത്യമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടും. അങ്ങനത്തെ ആൻസർ നമുക്ക് 7.91% കിട്ടും. ഓക്കെ, ഇനി ഇതാണ് ഇന്നത്തെ 2-ാമത്തെ ക്വസ്റ്റ്യൻ. ചെറിയൊരു ഒത്തിരി എളുപ്പമുള്ള പ്രോബ്ലമാണ്. എക്സ് ലിമിറ്റഡ് ഹാസ് ദ ഫോളോയിങ് എമൗണ്ട്സ് ആൻഡ് സ്പെസിഫിക് കോസ്റ്റ് ഓഫ് ഈച്ച് ടൈപ്പ് ഓഫ് ക്യാപിറ്റൽ. അതായത് 3-4 സോഴ്സസ് തന്നിട്ടുണ്ട്. അതിൻ്റെ ബുക്ക് വാല്യൂം തന്നിട്ടുണ്ട്, മാർക്കറ്റ് വാല്യൂം തന്നിട്ടുണ്ട്. അതുപോലെ നേരത്തെ പോലെ നമ്മൾ ആദ്യം ചെയ്തില്ലേ, അതുപോലെ തന്നെ സ്പെസിഫിക് കോസ്റ്റും തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട്? ഡിറ്റർമൈനിങ് WACC ബൈ യൂസിങ് ബുക്ക് വാല്യൂ മാർക്കറ്റ് വാല്യൂ. 2 ക്വസ്റ്റ്യൻ ഉണ്ട്. ബുക്ക് വാല്യൂ മാർക്കറ്റ് വാല്യൂ നേരിട്ട് തന്നിട്ടുണ്ട്. അതനുസരിച്ച് രണ്ടിൻ്റെയും ബേസിൽ WACC കണ്ടുപിടിക്കണം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ 3-ാമത്തെ ഐറ്റം നോക്കുക. അതായത് റീട്ടേൺഡ് ഏണിങ്സ് തന്നിട്ടുണ്ട്, 2 lakhs ആണ് തന്നിട്ടുണ്ട്. മറ്റേ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ 5,60,000 എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ സ്പെസിഫിക് കോസ്റ്റ് തന്നിരിക്കുന്നത് 0 ആണ്. അതായത് നമ്മൾ റീട്ടെയിൻഡ് ഏണിങ്സ് പഠിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റീട്ടെയിൻഡ് ഏണിങ്സിന് ഡയറക്റ്റ് ആയിട്ട് പ്രത്യേകിച്ച് ഒരു കോസ്റ്റ് വരുന്നില്ല, അതിന് ഇൻഡയറക്റ്റ് കോസ്റ്റാണ് വരുന്നത്. അതായത് നമ്മുടെ ഷെയർ ഹോൾഡേഴ്സ് വേണ്ടാന്ന് വെച്ച ഇൻട്രസ്റ്റ്, അതായത് അവർക്ക് ഇപ്പോൾ പ്രോപ്പറായിട്ട് ഡിവിഡൻഡ് കൊടുക്കുകയാണെങ്കിൽ അത് എവിടെയെങ്കിലും കൊണ്ടിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അതിൽ നിന്ന് കിട്ടുമായിരുന്ന ഇൻട്രസ്റ്റ് റേറ്റ്, അവർക്ക് അവരുടെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്, അതാണ് നമ്മുടെ റീട്ടെയിൻഡ് ഏണിങ്സിൻ്റെ കോസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെ ക്വസ്റ്റ്യനില്ലേ, റിട്ടേൺഡ് ഏണിങ്സിൻ്റെ ഈ കോസ്റ്റ് കണ്ടുപിടിക്കുന്ന ഒരു മാർഗവും ഇല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഇക്വിറ്റി ഷെയറിൻ്റെ അതേ കോസ്റ്റ് തന്നെ എന്തായിട്ട് ഇട്ടാൽ മതി? റിട്ടേൺഡ് ഏണിങ്സിൻ്റെ കോസ്റ്റ് ആയിട്ട് ഇട്ടാൽ മതി. നമ്മൾ കഴിഞ്ഞ പ്രോബ്ലത്തിലൊക്കെ എന്തിനാണ് ചെയ്യാറ്? ഇക്വിറ്റിയുടെ കോസ്റ്റ് ഇൻറ്റു 1 − t ആണ് ചെയ്യാറ്. ഇവിടെ 1 − t ടാക്സിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ റിട്ടേൺഡ് ഏണിങ്സിൻ്റെ കോസ്റ്റ് എത്രയായിരിക്കും? 18% തന്നെ. പ്രത്യേകം ശ്രദ്ധിക്കുക, കോസ്റ്റിൽ തന്നിട്ടില്ലെങ്കിൽ ഇക്വിറ്റിയുടെ തന്നെ എടുത്തെഴുതുക. ടാക്സോ ബ്രോക്കറേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇക്വേഷനിൽ കൊടുക്കുക. KE × 1 − t × 1 − b ചെയ്തിട്ട് നമുക്ക് റീട്ടെയിൻഡ് ഏണിങ്സ് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇവിടെ ക്വസ്റ്റ്യനിൽ ടാക്സിനെ കുറിച്ച് ഒന്നും പറയാത്തത് കൊണ്ട് നമുക്ക് KE തന്നെ എന്തായിട്ട് എടുക്കാം? KR ആയിട്ട് എടുക്കാം. അത് മാത്രമേ പ്രത്യേകതയുള്ളൂ. നമുക്ക് പ്രോബ്ലം ചെയ്യാം. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിലെ
ഫസ്റ്റ് സ്റ്റെപ്പ് സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ തിന്നിഞ്ഞ് വീടിപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും കുറേ കുറച്ച് പ്രോബ്ലംസ് ചെയ്തപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നേരിട്ടിട്ട് ഒരൊറ്റ ടേബിളിൽ നമുക്ക് പ്രോബ്ലം വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ കോളംസ് കൊടുക്കുക, ആദ്യത്തെ ടൈപ്സ് ഓഫ് ക്യാപിറ്റൽ കൊടുക്കുക, ദെൻ രണ്ടാമത്തെ ബുക്ക് വാല്യൂ കൊടുക്കുക, ദെൻ വെയിറ്റേജ് കൊടുക്കുക, സ്പെസിഫിക് കോസ്റ്റ് കൊടുക്കുക, ഡബ്ല്യു എ സി സി കൊടുക്കുക. ഒരൊറ്റയ്ക്ക് ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് കാൽക്കുലേഷൻ നടത്താം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ദെൻ ക്വസ്റ്റ്യനുള്ള എല്ലാ സോഴ്സസും എഴുതുക, പ്രിഫറൻസ് ഷെയർ, ഇക്വിറ്റി ഷെയർ, റിട്ടെയിൻ ഏർണിങ്സ്, ഡെപ്റ്റ്. അത് ആദ്യം നമ്മൾ ബുക്ക് വാല്യൂ വെയിറ്റിലാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റ് വാല്യൂ വെയിറ്റിൽ ചെയ്യാം. അപ്പോൾ ഒരു ഹെഡിങ് കൊടുക്കുക, ബുക്ക് വാല്യൂ വെയിറ്റേജ് നമുക്ക് ഒരു ഹെഡിങ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ തീരും. ദെൻ അതിനനുസരിച്ച് നമ്മൾ എഴുതുക. ദെൻ ബുക്ക് വാല്യൂ വെയിറ്റേജിൻ്റെ അതിൻ്റെ ടോട്ടൽ കാണുക, ബുക്ക് വാല്യൂയുടെ ടോട്ടൽ കാണുക. അതായത് 150,000 പ്ലസ് 3 lakhs പ്ലസ് 2 lakhs പ്ലസ് 1 lakh എത്ര കിട്ടി? 7,50,000 കിട്ടി. ദെൻ വെയിറ്റേജ് കണ്ടുപിടിക്കുക. പ്രിഫറൻസ് ഷെയറിൻ്റെ വെയിറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കുക? അതിൻ്റെ വാല്യൂ ആയ 150,000 ഡിവൈഡഡ് ബൈ 7,50,000 എത്ര കിട്ടും? 0.2 കിട്ടും. ദെൻ ഇക്വിറ്റി ഷെയറിൻ്റെ എമൗണ്ട് 3 lakhs ആണ്. 3 lakhs ഡിവൈഡഡ് ബൈ 7,50,000 ദാറ്റ്സ് ഈസ് ഈക്വൽ ടു 0.4. റിട്ടേൺ ഏണിങ്സിൻ്റെ എമൗണ്ട് 2 lakhs ഡിവൈഡഡ് ബൈ 7,50,000 ദാറ്റ്സ് ഈസ് ഈക്വൽ ടു 0.27. ദെൻ 1 lakh ഡിവൈഡഡ് ബൈ 7,50,000 ദാറ്റ്സ് ഈസ് ഈക്വൽ ടു 0.13. അപ്പോൾ നാലിൻ്റെയും നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? ബുക്ക് വാല്യൂ വാല്യൂ പ്രകാരമുള്ള വെയിറ്റേജ് കൊടുത്തു. ദെൻ സ്പെസിഫിക് കോസ്റ്റുകൾ നേരിട്ട് തന്നിട്ടുണ്ട്, നമുക്ക് ഡെസിമലായിട്ട് എഴുതിയാൽ മതി. പ്രിഫറൻസിന് 13% ആണ്, അപ്പോൾ 0.13. ഇക്വിറ്റിക്ക് 18% ആണ്, 0.18. റിട്ടെയിനിങ് ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നും തരാത്തത് കൊണ്ട് കെയ് തന്നെ എടുക്കുക, 0.18. ഡെപ്റ്റിന് 11%, 0.11. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഈ വെയിറ്റേജും സ്പെസിഫിക് കോസ്റ്റും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വാല്യൂസൊക്കെ കിട്ടും. ദെൻ ആ കോളം നമ്മൾ ടോട്ടൽ ചെയ്താൽ നമുക്ക് എത്ര കിട്ടി? 0.1609 കിട്ടി. ദെൻ ഡബ്ല്യു എസ് എച്ച് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ഇൻറ്റു 100 ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 16.09% ആണ് എന്തായിട്ട് കിട്ടുക? ഡബ്ല്യു എസ് സി സി ആയിട്ട് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ പ്രോബ്ലം ചെയ്തോണം തന്നെ ആദ്യം വെയിറ്റേജുകൾ കാണുക, ദെൻ കോസ്റ്റുകൾ തരത്തുന്നതുകൊണ്ട് അത് ചെയ്യേണ്ട ആവശ്യമില്ല. ദെൻ പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പിൽ ടേബിൾ വരച്ച് ചെയ്യാം. ഇതുപോലെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് ബുക്ക് വാല്യൂ പ്രകാരമുള്ള ഡബ്ല്യു എസ് സി സി കണ്ടുപിടിച്ചു. ദാറ്റ്സ് ഈക്വൽ ടു 16.09. ഇനി അടുത്ത ഹെഡിങ് കൊടുക്കാം. മാർക്കറ്റ് വാല്യൂ പ്രകാരമുള്ള വെയിറ്റേജ് നമുക്ക് കണ്ടുപിടിക്കാം. നേരത്തെ പോലെ തന്നെ കോളം വരച്ചാൽ മതി. മാർക്കറ്റ് വാല്യൂ എഴുതുക, ദെൻ വെയിറ്റേജ് കണ്ടുപിടിക്കുന്നതിനേക്കാൾ മുമ്പ് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ടോട്ടൽ കണ്ടുപിടിക്കണം. മാർക്കറ്റ് വാല്യൂകളൊക്കെ ആഡ് ചെയ്യുക. 1,75,000, 8,40,000, 5,60,000, 1,20,000 എന്നാലും കൂടി ആഡ് ചെയ്ത് നമുക്ക് എത്ര കിട്ടും? 16,95,000 കിട്ടും. ദെൻ ഓരോന്നിനും വെയിറ്റേജ് കൊടുക്കുക. ആദ്യം പ്രിഫറൻസ് ഷെയറിനെ 1,75,000 ഡിവൈഡഡ് ബൈ 16,95,000 ദാറ്റ്സ് ഈസ് ഈക്വൽ ടു 0.103 കിട്ടി. ദെൻ 8 lakh ഇക്വിറ്റി ഷെയറിൻ്റെ 8,40,000 ഡിവൈഡഡ് ബൈ 16,95,000 അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 0.496 കിട്ടി. ദെൻ 5,60,000 ഡിവൈഡഡ് ബൈ 16,95,000 അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 0.33 കിട്ടി. ദെൻ 1,20,000 ഡിവൈഡഡ് ബൈ 16,95,000 ദാറ്റ്സ് ഈക്വൽ ടു 0.071 കിട്ടി. അപ്പോൾ നമ്മുടെ വെയിറ്റേജുകൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ആ സ്പേസിന് ഇത്തിരി ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടത് ആ ഫയലിൽ ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുതാം കേട്ടോ. ഞാൻ അടുത്ത് എന്താ എഴുതേണ്ടത്? സ്പെസിഫിക് കോസ്റ്റുകൾ യാതൊരു വ്യത്യാസവും ഇല്ല. നേരത്തെ പോലെ തന്നെ 0.13, 0.18, 0.18, 0.11 എഴുതി. ദെൻ വെയിറ്റും കോസ്റ്റും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ആ കോളം ടോട്ടൽ ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 0.16988 കിട്ടും. ദെൻ ഡബ്ല്യു എസ് സി ആയിട്ട് മാറ്റാനായിട്ട് ഇൻറ്റു 100 ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 16.988. അത് റൗണ്ട് ചെയ്തിട്ട് 16.99% കിട്ടി. ഓക്കെ, അപ്പോൾ നേരത്തെ മാർക്കറ്റ് വാല്യൂ പ്രകാരമായിരുന്നപ്പോൾ 16.09 ഉണ്ടായിരുന്നു. സോറി, ബുക്ക് വാല്യൂ പ്രകാരമായിരുന്നപ്പോൾ 16.09 ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ പ്രകാരമായപ്പോൾ നമ്മൾ എത്ര? 16.99% ഡബ്ല്യു എസ് സി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ്. ഇതുമിക്കതും ഒരുമിക്കതും ഇങ്ങനത്തെയാണ് വരുള്ളൂ, അതിൽ വല്ലാണ്ട് കോംപ്ലിക്കേറ്റഡ് വരാറില്ല. അപ്പോൾ ഇതുപോലെ ഒറ്റയടിക്ക് ചെയ്താലും മതി. സ്റ്റെപ്പുകൾ നിങ്ങൾ തിയറിക്ക് വേണ്ടി പഠിച്ചു വയ്ക്കുക. ഇങ്ങനെ മൂന്ന് സ്റ്റെപ്പിൽ കൂടെയാണ് നമ്മൾ ഡബ്ല്യു എസ് സി കണ്ടുപിടിക്കുന്നത്. ബൈ ചാൻസ് തിയറി ചോദിച്ചാൽ എഴുതാമെന്ന് പറ്റുന്ന രീതിയിൽ. ദെൻ ഇതുപോലെ ഇതിപ്പോൾ ഡയറക്റ്റ് സ്പെസിഫിക് കോസ്റ്റുകൾ ഡയറക്റ്റായിട്ട് തന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തോളം തന്നെ ഓരോ സ്റ്റെപ്പ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അത് കണ്ടുപിടിക്കാം. ഓക്കെ, താങ്ക് യു.